സോണി എന്നൊക്കെ എഴുതി കാണിക്കും. അതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ 6 ടൈം ബ്ലിങ്കിങ് ആണ് പവർ LED. അപ്പോൾ 6 ടൈം ബ്ലിങ്കിങ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നോക്കുന്ന കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ബാക്ക് ലൈറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. സോണിയിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു കോമൺ കംപ്ലൈൻ്റ് ആണ്. ഈ IC ആണ് നമുക്ക് ബാക്ക് ലൈറ്റിൻ്റെ സപ്ലൈയും ബൂസ്റ്റിംഗ് ഒക്കെയുള്ള IC. അപ്പോൾ ICയുടെ 5 പിന്നുകൾ കാണാം. 1 2 3 4 5 പിന്ന്. ഈ 5 പിന്നാണ് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ മോഡിലേക്കുള്ള സപ്ലൈ. അപ്പോൾ ആ പ്രൊട്ടക്ഷൻ മോഡിലേക്കുള്ള ഈ 5 പിന്ന് നമ്മൾ ഒരു ചെറിയൊരു വയർ വെച്ചിട്ട് ഷോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കംപ്ലൈൻറ്റ് റെഡിയാക്കാൻ പറ്റുന്നതാണ്. എന്നിട്ടും റെഡി ആയിട്ടില്ലെങ്കിൽ ബാക്ക് ലൈറ്റ് തന്നെ സപ്ലൈ ബാക്ക് ലൈറ്റും ചെക്ക് ചെയ്ത് മാറ്റുന്നുണ്ട്.